ഇന്നത്തെ റെസിപ്പി ഉണ്ണിയപ്പമാണ്. അതിന് റൈസ് ഫ്ലോർ വേണം, അരിപ്പൊടി, ശർക്കര പാനിയാക്കിയത്, അതേപോലെ നമ്മൾ 5 പപ്പടം, 5 പഴം, തേങ്ങ വേണം. ഇതെല്ലാം കൂടി അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നെയ്യ് വേണം, ഏലക്കാപ്പൊടിയും വേണം. അത് 3 ഇൻഗ്രീഡിയൻസും കൂടിയാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. അരിപ്പൊടി, അതേപോലെ നമ്മളെ ശർക്കരപ്പാനി, പഴം, 5 പഴം, 5 പപ്പടം, ഏലക്ക തുടങ്ങിയത് നമ്മൾ അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മളെ റൈസ് ഫ്ലോറിൽ 4 നാഴിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ശർക്കരപ്പാനി അത്യാവശ്യം നമ്മളെ മധുരത്തിനാവശ്യമായ ശർക്കര എടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ പഴം, പപ്പടം, ഏലക്ക ആണ് നമ്മൾ അടിച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമ്മളൊരു 1/2 മുറി തേങ്ങ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതേപോലെ 4 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ബാറ്റർ ഒരുപാട് തിക്കാവാനും പാടില്ല, വളരെയധികം ലൂസായിട്ട് പോവാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ വേണം, എന്നാലേ നമുക്ക് നന്നായിട്ട് ഒഴിക്കാൻ കഴിയുള്ളൂ. ഞാൻ പപ്പടം, അതേപോലെ പഴം, ഏലക്ക, 3 ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാൻ മാത്രമാണ് ചെയ്യുന്നത്. കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അത് ആഡ് ചെയ്യണം, എന്നാൽ മാത്രമേ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. ഇതാ നമ്മളെ ബാറ്റർ ഇപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശം 1-5 മണിക്കൂറോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാലേ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായി പൊങ്ങി വരുള്ളൂ. ഈ പഴവും പപ്പടവും നമ്മൾ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും ഉണ്ണിയപ്പത്തിന്. പിന്നെ അതിന് കൂടാതെ നമ്മൾ ചെറിയ ഉള്ളി നന്നായി ചോപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നല്ല വളരെ ചെറിയ രൂപത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കണം, കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. അതേപോലെ ജീരകം നമ്മൾ നന്നായിട്ട് പൊടിച്ച്, ചെറിയ ജീരകം പൊടിച്ചത് ഈ ചെറിയ ഉള്ളിയിലെ കൂടെ കൂട്ടണം. എന്നിട്ട് നമ്മളെ ബാറ്ററിൽ ഈ ചെറിയ ഉള്ളിയും ജീരകം പൊടിച്ചതും കൂടി ഇങ്ങനെ പതിച്ച് വെച്ച് കൊടുക്കണം. ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, എൻ്റെ സിസ്റ്ററിൻ്റെ ആണ്, അവളെ റെസിപ്പിയാണിത്. നല്ലോണം. പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് മസ്റ്റാണ്. തേങ്ങാക്കൊത്ത് നമ്മൾ എടുക്കുക, അത് നന്നായി ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. തേങ്ങാക്കൊത്ത് ഇട്ടാലേ നമ്മൾ ഉണ്ണിയപ്പത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വളരെ നല്ല ചെറിയ ഫൈനായിട്ടല്ല, കുറച്ച് കടിക്കത്തക്ക രൂപത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ നെയ്യിൽ നന്നായി മൂപ്പിച്ചെടുക്കുക. ഇപ്പൊ തേങ്ങാക്കൊത്ത് ഞാൻ ഈ ബാറ്ററിക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ഏകദേശം 4-5 മണിക്കൂറോളം, എന്നാലേ നന്നായി പൊങ്ങി വരുള്ളൂ. പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ കഴിയില്ല. 5 മണിക്കൂർ, രാവിലെ അരച്ചോ വൈകുന്നേരം ആകുമ്പോഴേക്കിനും നമുക്ക് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഴം, പപ്പടം, ഏലക്കാപ്പൊടി, ആ 3 നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, സോഫ്റ്റ് ആവുള്ളൂ, ഫ്ലേവർ ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ ഈ പരുവത്തിൽ നമ്മൾ വളരെയധികം വെള്ളം ഉണ്ടെന്ന് വെച്ചാൽ, വെള്ളം കുറവാണെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പം അതാണ് നമ്മുടെ ഉണ്ണിയപ്പം നമ്മൾ ചുട്ടെടുക്കാനുള്ള പരുവായി തീർന്ന്. നന്നായിട്ട് എണ്ണ മുങ്ങത്തക്ക രീതിയിൽ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഒഴിക്കണം. എന്നിട്ട് വേണം ഉണ്ണിയപ്പം ഒഴിച്ചു കൊടുക്കാൻ. നല്ല രീതിയിൽ നല്ല മുങ്ങത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ ഒരു നന്നായി ഫ്രൈ ചെയ്ത് കിട്ടില്ല. ഇതപ്പം നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായി. സോഫ്റ്റ് ആൻഡ് സിമ്പിൾ ഉണ്ണിയപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഈ റെസിപ്പി, ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം.